bawang ഈ വർക്ക് ആക്കുന്നതാണ് പ്രസ്തുക്ക് ജനിയിരുന്നത് ഈ അക്കൗണ്ട് നമ്പറും ഈ അക്കൗണ്ട് നമ്പറും ഒന്നാണ്. ഈ രണ്ട് ക്ലിക്കിങ്ങൾ കൂട്ടിയിട്ടാണ് 22,966 കാരണം ഇത് രണ്ടും ഒന്നാ. രണ്ട് വേണ്ട ഒന്ന് മനസ്സിലായില്ല. അപ്പൊ എന്താ ഈ പിന്നെ ചെക്ക് കൊണ്ടുപോയത് കൊണ്ട് ചെക്കിന് ഭാഗം പേഴ്സിനെ ചെക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടാക്കണം സേവ് ആക്കി. അപ്പൊ ഇത് 22,966 രൂപ. ഇനി ഈ പൈസ അധികം ഈ പൈസ റസൂക്ക് ബ്രാഞ്ചിന്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്.